സദ്ഗുരുവായ അർണോസ് പാതിരി രചിച്ച പുത്തൻപാനയുടെ ഒന്നാം പാദം. അതം ചെയ്ത പിഴയാലേ വന്നതും ഖേദനാശവും രക്ഷയുണ്ടായതും ശിക്ഷയാം വണ്ണം ചൊല്ലുന്നു സത്വരം സൂക്ഷ്മമാം കഥാ കേൾക്കണമേ വരും. എല്ലാ മംഗള കാരണ ദൈവമേ നല്ല ചിന്തകൾ ഉദിപ്പിക്കണമേ. ജന്മദോഷം ഒഴിച്ചു രക്ഷിച്ചൊരു നിർമ്മലാനീശോ കാരുണ്യമേകണം. അമ്മ കന്യകേ ശുദ്ധശോഭാനിധേ യന്മനസ്തമ സ്വക്കെ നീക്കണമേ. വാനവർ നീവിയ മാ ശ്രീഹന്മാരും വാനീതിൽ വിളങ്ങും പുണ്യവാളരും വന്നീനിക്കൂ സഹായമായി ഉള്ളിലേ മന്നം നീക്കി വെളിവുദിപ്പിക്കണം. സത്യമിങ്ങ അറിയിച്ച ഗുരുവരൻ മാർത്തോമായേ സഹായമേ ഗണേ. ഇത്തം കേരള സത്യവേദികളെ നിത്യം ചിന്തയാ പാലനം ചെയ്യുന്ന റംഭാന്മാരുടെ സഞ്ജയ ശോഭനൻ മേൽപ്പട്ടത്തെ അലങ്കാരവർദ്ധനൻ മെപ്രാന്മാരിൽ ഉഗ്രനാരുസ്തമൻ ശാസ്ത്രജ്ഞന്മാരിൽ ആദ്യനമ പാരിതി കുറവറ്റൊരു ഗുണാനുധാശീലൻ മാറാന്തോനിസിനെ എന്നോട്.
കൽപ്പിച്ച അങ്ങേ ആശീർവാദത്തിൻ അനുഗ്രഹം മംഗളം വരുത്തും അതറിഞ്ഞു ഞാൻ. വാർത്തകൾ ചൊന്നു തുടങ്ങുന്നു സാരസ്യാമിതു കേട്ടുകൊള്ളണമേ. ആദിക്കു മുൻപിൽ സർവ ഗുണങ്ങളാ സാദരമെന്നിയേ സമ്പൂർണ മംഗളൻ. ആദി താനും അനാദിയാം തമ്പുരാശന സ്വസ്ഥനാരദൻ. ഇടമൊക്കെയും വ്യാപിച്ചു സ്വാമിയും ഇടത്തിലടങ്ങാത്ത മഹത്വവും. സർവ കർമ്മങ്ങൾ ആദിയും അന്ധവും സർവ വസ്തുക്കൾ അദ്വയനാഥനും. എല്ലാ രൂപത്തിൻ അരൂപ രൂപവും എല്ലാം തൃപ്തി നിരന്തര പ്രാപ്തിയും. എല്ലാം ബുദ്ധിയാൽ കണ്ടറിയുന്നവൻ എല്ലാം സാധിപ്പാനും വശമുള്ളവൻ. ഒന്നീനാലൊരു മുട്ടു വരാത്തവൻ ഒന്നും തിട്ടതീ ഇല്ലാത്ത ഭാഗ്യവാൻ. തൻ്റെ മുഷ്കരം കാട്ടുവാൻ കാരണം മറ്റു സൃഷ്ടികൾ നിർമ്മിച്ചാരംഭിച്ചു. ആകാശമുടൻ ഭൂമിയും ആദിയായി വാക്കിൻ ശക്തിയായി ഭൂതമായി വന്നിത്. എത്ര ഭാരമായുള്ള ലോകങ്ങളേ
ചിത്രമർദ്ധക്ഷണം കൊണ്ടു സൃഷ്ടിച്ചു. എത്ര അത്ഭുത ആയതിൽ നിർമ്മിച്ചു. ചിത്ര കൗശല എത്ര മനോഹരം. മാലാഘമാര പ്രതാപ മേറിയ സ്വർലോക പ്രഭു സമൂഹവും താതാ. സൂക്ഷ്മം അക്ഷയം പൃഥ്വി ലഘുതവും രക്ഷകൻ നൽകി മൃത്യു വൃന്ദത്തിന്. ധീസ്മരണ മനസിദു ത്രിവശം വിസ്മയേ നാഥൻ നൽകി സ്വസാദൃശ്യം. സൽപ്രഭാവ പെരുമയറിവാനു തൽപരനേ സ്തുതിച്ചാരാധിപ്പാനും. ഇപ്രകാരം അരുഭി സമൂഹത്തെ താൻ പ്രിയത്തോടെ സൃഷ്ടിച്ചനവതി. അവർക്കാനന്ദ മോക്ഷത്തെ പ്രാപിപ്പാൻ ദേവൻ കൽപ്പിച്ചു ന്യായ പ്രമാണവും. അരൂപ രൂപ മായാവരിയതിൽ നരവർഗത്തെ സൃഷ്ടിക്കും ദാസരായ്. ഭൂനരകത്തിൽ ആയ്വലയും വിധോ ഭൂനരാത്രണ തിന്നു മമ സുതൻ. ഭൂതലെ നരന അവതരിക്കും ബുധനാഥനെ വന്നിച്ചാരാധിച്ചു. നിരീസമ്മതം ചെയ്തു കൃപാഫലം സദാനന്ദ മോക്ഷത്തെ നേടുവിൻ.
മേം വിധീയതു സമ്മതമല്ലെങ്കിൽ ഭവിക്കും സദാ സങ്കടം നിശ്ചയം. പരീക്ഷിപ്പ അതിനായൊരു കൽപ്പന, പരമദേവൻ കൽപ്പിച്ചനന്തരം. സ്വാമി തന്നെ ന്യായധയാ വിധി സുമാനസോടെ സമ്മതിച്ചു. പല അസമേശനെ കണ്ടവരാക്ഷണേ അസമഭാഗ്യ പ്രാപ്തിയെ നേടിനാർ. മോക്ഷ ഭാഗ്യം ഭവിച്ച മാലാഘമാ അക്ഷയാസുഖം വാഴുന്നാനന്ദമാ. ശേഷിച്ച മഹ മുഖ്യ സ്വരൂപികൾ ബോക്ഷത്തമു നിരൂപിച്ചു മതിച്ചുടൻ. അവർക്കോ ദേവൻ നൽകിയ ഭാഗ്യങ്ങൾ അവ നിഗളിച്ചനേകവും. ദേവനോടും സമമെന്നു ഭാവിച്ചു ദൈവകൽപ്പന ലംഘനം ചെയ്തവർ. നിന്ദ ചെയ്തതു കണ്ടഗീലേശ്വരൻ നിന്ദ വാചന നിജവൃന്ദത്തിനെ. സ്വരൂപശോഭ നീക്കി വിരൂപവും അരൂപികൾക്ക് നൽകി നിരാമയം. ദേവകോപ മഹാശാപവും ചെയ്ത അവനിയുടെ ഉള്ളിലതോ ലോകേ. നിഷ്ഠൂരികളെ തട്ടി കളഞ്ഞുടൻ കൽപ്പിച്ചു
കഷ്ടമായ മഹാനരകാഗ്നിയിൽ ദുഷ്ടരായ പിശാചുക്കൾ ഒക്കെയും നഷ്ടപ്പെട്ടതിൽ വീണു നശിക്കിലും. ദുഷ്ടഗുണ ദോഷ പൗഷന്യവും ഒട്ടുമേ കുറ വില്ലവർക്കൊന്നുമേ. മുന്നാമീഗണം സൃഷ്ടിച്ച തമ്പുരാ പിന്നെ മണ്ണിൽ ഉണ്ടാക്കി പലതരം അറാമാളതിൽ മർത്യരിൽ മുമ്പനേ അറാവുത്തായിൽ സൃഷ്ടിച്ചു തമ്പുരാൻ. മണ്ണു കൊണ്ടൊരു യോഗ്യ ശരീരത്തെ ഉണ്ടാക്കിയതിൽ ജീവനെ പൂകിച്ചു. ബുദ്ധി ചിത്തവും പഞ്ചേന്ദ്രിയങ്ങളും ആദമു എന്നൊരു പേരും കൊടുത്തിത്. പറോദീസായൽ ഇരുത്തി ആദത്തെ ഏറെ സൗഖ്യമുള്ള സ്ഥലമായത്. സ്വപ്നത്തിൽ അവൻ്റെ ഒരു വാരിയാൽ തമ്പുരാൻ സ്ത്രീയെ നിർമ്മിച്ചു തൽക്ഷണം. ആദിനാഥനു പുത്രരീതെന്ന പോ ആദം ഹവായും നരപിതാക്കളാ തൽബുദ്ധിയും മനസ്സും അതുപോലെ നൽകി ദേവൻ അവർക്കു കരുണയാൽ. നേരു ബുദ്ധിയിൽ തോന്നിടും നേരുന്നു വൈരാസ്യമവ ഇച്ഛയായി വന്നിടാ. ന്യായം പോൽ
നടപ്പാൻ വിഷമമില്ല. മായമെന്നത് ബുദ്ധിയിൽ തോന്നിടാ. ദൃഷ്ടിക്കെത്തുന്ന വസ്തുക്കളൊക്കെയും സൃഷ്ടമായൊരി ഭൂമിയും വ്യോമവും അവർക്ക് ഉപകാരത്തിനു തമ്പുരാൻ കീഴടക്കി കൊടുത്തു ദയവോടെ. സിംഹ വ്യാഘ്രങ്ങൾ പക്ഷിനാൽ കാലികൾ അങ്ങൂന്നൊക്കെ മനുഷ്യർക്കു നൽകിന മൃഗങ്ങൾ വിധിയായി വണ്ണമുട വർഗത്താത് സ്വർഗനാഥനെ ശങ്കിക്കും. നക്ര ചക്ര മകരാദി മത്സ്യങ്ങൾ ഭക്ഷ്യകാകന കൂടെയുമാവണം. വൃക്ഷങ്ങൾ പുല്ലും പുഷ്പാദി വർഗവും ഒക്കെ ആദത്തിൽ കൽപ്പന കേൾക്കുമേ. കണ്ടതെല്ലാം അനുഭവിപ്പാൻ വശം ദണ്ഡത്തിനുടെ പേരുമില്ല സദാ. കേടും ക്ലേശവും എന്തെന്ന് അറിവില്ല. പേടിക്കുമൊരു ശക്തരി പൂവില്ല. പയ്യം ദാഹവും തീർപ്പതീനൊക്കവേ വിയർപ്പെന്നിയെ ഭൂമി കൊടുത്തിടും. ചിന്തിച്ചതെല്ലാം സാധിച്ചു കൊള്ളുക അന്തമില്ലാത്തോര് ഈശൻ ദയാപരൻ. അൽപീതാവ് തനയന്മാർക്കെന്ന പോൻ പ്രിയത്തോടോ
സൃഷ്ടിച്ചു നൽകിനാ പിൻപവർക്കൊരു പ്രമാണം കൽപ്പിച്ചു. അൻപിനോടത് കാക്കണം പത്യമാ തൽപരാനെന്നൊരു ഉൾഭയ എപ്പോഴും ഉൾപൂവില ഓർക്കണമെന്നിട്ട് വൃക്ഷമൊന്ന് വിലക്കി സർവേശ്വരൻ അക്ഷി ഗോചര ഒക്കെയും ദത്തമായി ഒന്നു മാത്രം അരുതൊരു കാകനീ തിന്നാൽ ദോഷവും നാശവുമാമത് എപ്പോഴുമെന്നെ ഓർത്തു പ്രിയത്താലേ ഈ പ്രമാണം വഴി പോലെ കാക്കേണം ഈ കൽപ്പനയ്ക്കൊരു ഈശൽ വരുത്തായിൽ എല്ലാ ഭാഗ്യവും അന്തരിക്കയില്ല അവർക്കുമാർക്കും ഉള്ള ജന്മത്തിനു നിർവിശേഷ സൗഖ്യം രസിക്കാം സദാ കൽപ്പനയ്ക്കൊരു വീഴ്ച വരുത്തിയ അപ്പോൾ ദുർഗതി വാതിൽ തുറന്നു പോ അനർത്ഥങ്ങൾ അനേകമുണ്ടായി വരും സന്തതിയും നശിക്കും അനന്തരം ഈ ഗുണശുഭ ബാഹ്യവും നാസ്തിയാ നിർഗുണതാപം വാരിയിൽ വീണുപോ ഇപ്പടി ഗുണ ദോഷ ഫലങ്ങളും തൽപരനരുൾ ചെയ്തിരുന്നതിനാൽ ചൊൽപേരിയവൻ കൽപ്പിച്ചതുപോലെ
ഉൾപ്രസാദിച്ചവ ഇരിക്കും വിധ. അപ്പോഴേ നരകത്തിലസുരകൾ ഉൾപൂവിലതി ദോഷം കലർന്നുടൻ മുന്നം വാനതിൽ അഞ്ചുക്കളായി ഉന്നത പ്രഭ ഓടെ വിളങ്ങുന്ന അന്നു ദേവ തിരുവുള്ള കേടിന വന്നരകത്തിൽ പൊന്നതിവർ മൂലം മർത്യദേവനെ വന്നിച്ചാരാധിപ്പാ കീർത്തി നമുക്കു വിധിച്ചത് ഒത്തു സമ്മതി ചില്ലെന്ന കാരണ കർത്താവ് നമ്മേ ശിക്ഷിച്ചതോ ലോകേ അന്നോ നാശം നമുക്കോ ഭവിച്ചത് മിന്നരകുല എന്നുടെ കാരണം എന്നതു കൊണ്ടീ മാനുഷ വർഗത്തെ ഇന്നരകത്തിൽ കൂടെ മുടിക്കേണം ദേവൻ നമ്മെ ശിക്ഷിച്ച ദിനുത്തരം ദേവസേവകരെ നശിപ്പിക്കണം ദേവനോടോ മാലാക വൃന്ദത്തോടും ആവതല്ലി ഇവരോടെ ഫലിച്ചിടും എന്നാദീനെന്തു ഉഭയം നമുക്കെന്നു വന്നാരക പിശാചുക്കൾ ചിന്തിച്ചു ദേവനിഷ്ഠം അവരതു കാരണം അവതില്ല നമുക്കവരോടിപ്പോ അവരിൽ തീരൂ
ഫലിക്കും നമുക്കഹോ. തിരുവുള്ളം കുറയണം എങ്കിലോ അരുളപ്പാട് അവരു കടക്കേണം. ദേവാ കൽപ്പന ലംഘിക്കീളാരെയും ദേവൻ ശിക്ഷിക്കും എന്നു ഗ്രഹിച്ചല്ലോ. എങ്കിലോ ഇവർ കൂമൊരു പ്രമാണോ സകലേശ്വരൻ കൽപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാലാവിധി ലംഘനം ചെയ്യപ്പെന്നു വേള ചെയ്തിടേണം നാം ഇപ്പോ. എന്നുറച്ചു പിശാചു പുറപ്പെട്ടു അന്നു വഞ്ചകൻ തൻ വ്യാജ ക്രിയയായി തക്ക വാഹനം കണ്ടു സർപ്പത്തെ കാലത്തെയും മർത്യർക്കൂരിപ്പു സർപ്പം അറപ്പാൻ യോഗ്യ വിഷം തൂളുന്നവൻ മറിഞ്ഞിഴഞ്ഞു ഭൂമിയിൽ മേവുന്നു. നിജൻ ഘാതകൻ ജാത്യാരി പുസത്ത നിജ സർപ്പത്തിൽ ചെന്നു ഹവാമുന്നിൽ